നേരത്തെ തന്നെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നേനെ. പക്ഷേ അങ്ങനെ നടക്കാതിരിക്കാനുള്ള കാരണക്കാര് നിങ്ങളുടെ ഭർത്താവും അതുപോലെ തന്നെ കണ്ണേട്ടന്റെ വീട്ടിലുള്ളവരുമാ. ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല. നീ നിന്റെ മുടിഞ്ഞ വൈദ്യനും കൂടെ അങ്ങനെയൊക്കെ വരുത്തി തീർത്തതാ. അതെ അതെ, ഞാനും അമ്മയും കൂടെ ആ തോമസ് വൈദ്യന്റെ അഗസ്ത്യ കൂടത്തിൽ പോയി കിടന്നപ്പോഴേ അത് ഞങ്ങൾക്ക് മനസ്സിലായതാ. അയാൾക്ക് നമ്മളെ ഒന്നും ചികിത്സിക്കാൻ ഒരു താല്പര്യവുമില്ല. എടാ പ്രതാപ, എനിക്ക് തോന്നുന്നത് ഇവളെ ഇടയ്ക്കിടയ്ക്ക് കണ്ണനെയും കൂട്ടിക്കൊണ്ട് ആ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് പോകുന്നത് അയാളെ കാണാനാ. എന്താ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? ആ, ഞാൻ പറഞ്ഞു വരുന്നത് ഇനി പച്ചയായിട്ട് അങ്ങോട്ട് പറയാം. നിനക്ക് തോമസ് വൈദ്യരോട് പ്രേമമാ. എന്റെ അച്ഛനാകാൻ പ്രായമുള്ള ഒരാളെ കുറിച്ചാ നിങ്ങൾ ഈ സംസാരിക്കുന്നത്. ഓ, എടീ, നിന്റെ ഭർത്താവിന് ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ അതിന് യോഗ്യരായിട്ടുള്ളവരുടെ പിന്നാലെ ചുറ്റിത്തിരിയുന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. അതെ അതെ പ്രതാപ, ഈ തോമസ് വൈദ്യര് കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ലെന്നേ. അപ്പൊ പിന്നെ എന്തിനാണ് ഒരു പ്രയോജനവും ഇല്ലാതെ ഇവള് അവനെയും കൊണ്ട് എപ്പോഴും അങ്ങോട്ട് പോകുന്നേ? അതെ സീമന്തിനി, ഇപ്പൊ മനസ്സിലായോ? ഞാൻ പറഞ്ഞത് കഥയല്ലല്ലോ. ആയിരിക്കും. എന്നിട്ട് എന്റെ മോനെ കുറിച്ച് കള്ളങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളുടെ മോനെ കുറിച്ച് ആരെന്ത് കള്ളം പറഞ്ഞെന്നാ നിങ്ങൾ ഈ പറയുന്നേ? അവനെന്താ കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടില്ലേ? അതിലൊരു കുഞ്ഞില്ലേ? നിങ്ങളെയൊക്കെ കണ്ടെന്റെ പാപം തീരാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞാനിവിടെ നിന്നത്. ഞങ്ങളൊക്കെ പാപികള്, നിങ്ങള് പുണ്യവതി. അങ്ങനെ ഞാൻ പുണ്യവതിയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നീ ചെറുപ്പമാണ് സ്വാതി. ഇവരുടെയൊക്കെ കൂടെ കൂടി നീ നിന്റെ ഭാവി ഇല്ലാതാക്കി കളയരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. സീമന്തിനി, ഇവളെ ഇനി എന്താണ് ചെയ്യേണ്ടത്? സീമന്തിനി, കൂടുതലൊന്നും പറയണ്ടമ്മേ. ഇവളുടെ കല്യാണത്തിന് കണ്ണൻ സഹകരിക്കേണ്ടതാ. അതുകൊണ്ട് അവളെ പിണക്കാനൊന്നും പറ്റില്ല. അങ്ങനെ മഞ്ഞു കൊള്ളണ്ട സീമന്തിനി. ഒരു കാരണവശാലും നിന്റെ മോളുടെ കല്യാണത്തിന് കണ്ണൻ സഹകരിക്കാൻ പോകുന്നില്ല. ഇനി അവനങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ തന്നെ ഇവള് അതിന് സമ്മതിക്കാൻ പോകുന്നില്ല. എന്നാ പിന്നെ വാ, നമുക്ക് പോകാം. പോകാടാ.